എവ്രിവൺ, ലേൺ സിമാറ്റിക്സിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള PSCയുടെ ഡയറി ഫാം ഇൻസ്ട്രക്ടർ എന്ന് പറഞ്ഞ പോസ്റ്റില് സിലബസിൽ വരുന്ന കെമിസ്ട്രിയിലെ ബയോമോളിക്യൂൾസ് എന്ന് പറഞ്ഞ ടോപ്പിക്കില് പ്രോട്ടീൻസ് ആൻഡ് വൈറ്റമിൻസ് എന്ന് പറഞ്ഞ ഭാഗമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം. ആദ്യം നമുക്ക് പ്രോട്ടീൻസിനെ പറ്റി നോക്കാം. പ്രോട്ടീൻസ് എന്ന് പറയുന്ന വാക്ക് ഗ്രീക്ക് വേർഡായ പ്രോട്ടിയോസ് എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അതിന്റെ അർത്ഥം പ്രൈം ഇമ്പോർട്ടൻസ് എന്നാണ്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട എന്നാണ് പ്രോട്ടീൻസ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം. ഓക്കെ, ഇറ്റ് ഈസ് എ ബേസിസ് ഓഫ് സ്ട്രക്ചർ ആൻഡ് ഫങ്ഷൻ ഓഫ് ലൈഫ്. അതായത് നമ്മുടെ ശരീരത്തിന്റെ സ്ട്രക്ചറിനും അതേപോലെ ഗ്രോത്തിനും ഒക്കെ ആവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ് ഈ പ്രോട്ടീൻ എന്ന് പറയുന്നത്. ഇറ്റ് ഈസ് എ പോളിമർ ഓഫ് ആൽഫ അമിനോ ആസിഡ്സ്. അതെന്തായാലും പഠിച്ചിരിക്കാം. പ്രോട്ടീനുകൾ ഉണ്ടാക്കിയിരിക്കുന്നത് ആൽഫ അമിനോ ആസിഡ് കൊണ്ടാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു ബേസിക് യൂണിറ്റ് എന്ന് പറയുന്നത് ആൽഫ അമിനോ ആസിഡ് ആണ്. ആൽഫ അമിനോ ആസിഡ് എന്നാണ് പ്രോട്ടീന്റെ ഒരു ബേസിക് യൂണിറ്റ് വരുന്നത്. ഈ അമിനോ ആസിഡിന്റെ ഒരു ജനറൽ ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. RCHNH2COH. അപ്പൊ ഇവിടെ നോക്കൂ, ഇവിടെ ഒരു ആസിഡിന്റെ ഗ്രൂപ്പ് കാണാം COH. അതേപോലെ ഒരു NH2 ഗ്രൂപ്പ് കാണും, അമിനോ ഗ്രൂപ്പ് കാണും. കണ്ടോ? അപ്പൊ അമിനോ ആസിഡ് എന്ന് പറയുമ്പോൾ രണ്ട് ഗ്രൂപ്പുകളും അതിനകത്ത് വരുന്നുണ്ട്. ഓക്കെ, ഈ അമിനോ ആസിഡുകൾ അസിഡിക് ആവാം, ബേസിക് ആവാം, ന്യൂട്രൽ ആവാം. പല രീതിയിലുള്ള അമിനോ ആസിഡുകൾ ഉണ്ട്. ഓക്കെ, അപ്പൊ ഈ COHന്റെ NH2ന്റെ ആ എണ്ണം അനുസരിച്ചാണ്. അപ്പൊ ഒരു പ്രോട്ടീൻ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരുപാട് അമിനോ ആസിഡുകൾ ഉണ്ടാവും. അപ്പൊ അതിൽ ഈ ഒരു ഗ്രൂപ്പുകളുടെ എണ്ണം അനുസരിച്ചാണ്, നമ്പർ അനുസരിച്ചാണ് നമ്മൾ ആ അമിനോ ആസിഡ് അസിഡിക് ആണോ, ബേസിക് ആണോ, ന്യൂട്രൽ ആണോ എന്നുള്ളത് പറയുന്നത്. ഓക്കെ, ഈ അമിനോ ആസിഡിനെ വീണ്ടും ഒരു രീതിയിൽ നമുക്ക് തരംതിരിക്കാം. അതാണ് നോൺ എസെൻഷ്യലും എസെൻഷ്യലും. ഓർത്ത് വെക്കുക, അത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അപ്പൊ അമിനോ ആസിഡുകൾ നമുക്ക് അസിഡിക്, ബേസിക്, ന്യൂട്രൽ എന്ന് പറയാം. കൂടാതെ നോൺ എസെൻഷ്യൽ എന്നും എസെൻഷ്യൽ എന്നും പറയാം. ഓക്കെ, അപ്പൊ നമ്മുടെ ബോഡിയിൽ തന്നെ സിന്തസിസ് ചെയ്യുന്നതാണ് നോൺ എസെൻഷ്യൽ. കാരണം അത് പുറമേന്ന് നമ്മുടെ ഫുഡ് വഴിയോ അല്ലെങ്കിൽ നമ്മുടെ ഡയറ്റിലോ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ബോഡി തന്നെ അത് സിന്തസൈസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അതിനെ നോൺ എസെൻഷ്യൽ എന്ന് പറയുന്നത്. ഓക്കെ, ചില അമിനോ ആസിഡുകൾ നമ്മുടെ ബോഡിയിൽ സിന്തസൈസ് ചെയ്യാത്തതാണ്. അപ്പൊ നമ്മൾ ഫുഡിലൂടെ അല്ലെങ്കിൽ പുറമെ അത് ബോഡിയിലേക്ക് എത്തിക്കേണ്ടി വരും. അതാണ് എസെൻഷ്യൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അത് മനസ്സിലാക്കി പഠിക്കുക. സിന്തസൈസ് ചെയ്യാത്തതാണ് എസെൻഷ്യൽ, സിന്തസൈസ് ചെയ്യുന്നതാണ് നോൺ എസെൻഷ്യൽ കേട്ടോ. ഓക്കെ, നോൺ ആയിട്ടുള്ള 20 അമിനോ ആസിഡുകളെ എസെൻഷ്യൽ, നോൺ എസെൻഷ്യൽ, കണ്ടീഷണലി എസെൻഷ്യൽ എന്ന് തരംതിരിച്ചിരിക്കുന്നതാണ് ഈ ഫിഗറിൽ നമ്മൾ കാണുന്നത്. ഇത് പഠിക്കണം. അതായത് നമുക്ക് എസെൻഷ്യൽ ഏതാണെന്നോ നോൺ എസെൻഷ്യൽ ഏതാണെന്നോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാവുന്നതാണ്. അപ്പൊ ഇതൊക്കെ അമിനോ ആസിഡുകളാണ്. ഹിസ്റ്റഡീൻ, ലൈസീൻ, മെത്യൂൺ, ഇതൊക്കെ പലതരം അമിനോ ആസിഡുകളാണ് കേട്ടോ. അപ്പൊ എസെൻഷ്യൽ ആയിട്ടുള്ള മെയിൻലി 9 എണ്ണം ഉള്ളത് കേട്ടോ. എന്തായാലും അത് പഠിക്കാം. ഹിസ്റ്റഡീൻ, ലൈസീൻ, മെത്തിയോണിൻ, ഫിനൈലലാനിൻ, ത്രിയോണിൻ, ട്രിപ്റ്റോഫാൻ, ഐസോലൂസിൻ, ലൂസിൻ, വനിൻ. അപ്പൊ ഇതെല്ലാം വരുന്നത് എസെൻഷ്യൽ ആണ് കേട്ടോ. അതെന്തായാലും കൃത്യമായിട്ട് അത് പഠിച്ചു വെക്കാം. ഇനി അലാനിൻ, അസ്പാർജിൻ, അസ്പാർട്ടിക് ആസിഡും ഗ്ലൂട്ടാമിക് ആസിഡും വരുന്നത് നോൺ എസെൻഷ്യലാണ്. അപ്പൊ നോൺ എസെൻഷ്യൽ എന്ന് പറയുന്നത് 4 എണ്ണമാണ് മെയിൻ ആയിട്ട് വരുന്നത്. അലാനിൻ, അസ്പാർജിൻ, അസ്പാർട്ടിക് ആസിഡും ഗ്ലൂട്ടാമിക് ആസിഡും. ഓക്കെ, എസെൻഷ്യൽ 9 എണ്ണമാണ് വരുന്നത്. ഇത് നടുക്ക് വരുന്നത് കണ്ടീഷണലി എസെൻഷ്യൽ ആണ്. ഓക്കെ, അതായത് നമുക്കിപ്പോ എന്തെങ്കിലും ബോഡിയിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൽനെസ് വരുമ്പോഴോ ഒക്കെ കണ്ടീഷണലി, അതായത് ചിലപ്പോൾ നമുക്ക് എസെൻഷ്യൽ ആണ്, അങ്ങനെയുള്ളതാണ് ഈ കണ്ടീഷണലി എസെൻഷ്യൽ. ശരിക്കും പറഞ്ഞാൽ എസെൻഷ്യലും നോൺ എസെൻഷ്യലും ആണ് നമ്മൾ മെയിൻ ആയിട്ട് പഠിക്കേണ്ടത് കേട്ടോ. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞു അമിനോ ആസിഡിനെ നമ്മൾ ഒരു ജനറൽ സ്ട്രക്ചർ പറഞ്ഞില്ലേ, RCHNH2COH എന്ന് പറഞ്ഞു. കണ്ടോ, ഇത് NH2COHന്റെ സ്ട്രക്ചർ ആണ്, C ഡബിൾ ബോണ്ട് OH. ഈ R ഗ്രൂപ്പ് മാറുന്നതനുസരിച്ചാണ് നമ്മൾ വേറെ വേറെ അമിനോ ആസിഡുകൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നോക്കി അറിയാം. COHും NH2CHും എല്ലാത്തിലും സെയിം ആണ്. R ഗ്രൂപ്പ് നമ്മൾ നേരത്തെ ജനറൽ ആയിട്ട് എഴുതുമ്പോൾ എഴുതിയ ആറുകളാണ് മാറി മാറി വരുന്നത്. അപ്പൊ ഇത് ആ R ഗ്രൂപ്പ് മാറുന്നതിനനുസരിച്ചാണ് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് അമിനോ ആസിഡ്സ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇതിനകത്ത് പോളാർ ആയിട്ടുള്ള
അമിനോ ആസിഡുകൾ നോൺ പോളർ ആയിട്ടുള്ളത്, അസിഡിക് ആയിട്ടുള്ളത്, ബേസിക് ആയിട്ടുള്ളത് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അസിഡിക്കും ബേസിക്കും നമ്മൾ എന്തായാലും പഠിക്കണം. എസെൻഷ്യല്, നോൺ എസെൻഷ്യല്, അസിഡിക്, ബേസിക് എന്തായാലും പഠിക്കണം. പോളാറും നോൺ പോളാറും പറ്റെങ്കിൽ പഠിക്കാം. ഓക്കെ, അപ്പൊ അസിഡിക് ആയിട്ടുള്ളത് രണ്ടെണ്ണം ഉള്ളൂ, നമുക്ക് പെട്ടെന്ന് പേരിൽ നിന്ന് തന്നെ കിട്ടും. ഗ്ലൂട്ടമിക് ആസിഡും അസ്പാർട്ടിക് ആസിഡും. ബേസിക് ആയിട്ടുള്ളത് വരുന്നത് ലൈസിൻ, ആർജിനിൻ, ഹിസ്റ്റഡിൻ. അതിപ്പോ തന്നെ പഠിച്ചു പോവാ. ഗ്ലൂട്ടമിക് ആസിഡ്, അസ്പാർട്ടിക് ആസിഡ്, അസിഡിക്. ലൈസിൻ, ആർജിനിൻ, ഹിസ്റ്റഡിൻ, ബേസിക്. ഓക്കെ, ലൈസിൻ, ആർജിനിൻ, ഹിസ്റ്റഡിൻ, ബേസിക്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. പിന്നെ ചില അമിനോ ആസിഡുകൾക്ക് നമ്മൾ ഇവിടെ ഒരു റിംഗ് വരുന്നുണ്ട്, ഒരു അരോമാറ്റിക് റിംഗ്. അപ്പൊ അരോമാറ്റിക് റിംഗ് വരുന്ന അല്ലെങ്കിൽ അരോമാറ്റിക് ആയിട്ടുള്ള അമിനോ ആസിഡും കൂടെ നമുക്കൊന്ന് പഠിച്ചിരിക്കാം. ഫിനൈൽ അലാനിൻ, ട്രിപ്റ്റോഫാനും ടൈറോസിനും. അതും കൂടെ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. ഫിനൈൽ അലാനിൻ, ട്രിപ്റ്റോഫാൻ, ടൈറോസിൻ, ഈ മൂന്നെണ്ണം അരോമാറ്റിക് റിംഗ് വരുന്ന അരോമാറ്റിക് ആയിട്ടുള്ള അമിനോ ആസിഡുകളാണ്. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ ഫിനൈൽ അലാനിനിൽ വരുന്ന റിംഗ് കണ്ടോ, ഒരു ബെൻസീൻ റിംഗ്. പിന്നെ ട്രിപ്റ്റോഫാൻ ആണെങ്കിൽ ഒരു ഇൻഡോളിന്റെ പോലത്തെ ഇൻഡോൾ ടൈപ്പ് റിംഗ്. പിന്നെ ടൈറോസിൻ ആണെങ്കിൽ ഒരു ഫിനോളിന്റെ ഒരു റിംഗും നമുക്ക് കാണാം. അപ്പൊ ഇത്രയും നമ്മൾ ബൈ ഹാർട്ട് പഠിക്കണം. അസിഡിക്, ബേസിക്, റിംഗ് വരുന്നത്, അരോമാറ്റിക് ആയിട്ടുള്ളത് വരുന്നത്, അതേപോലെ എസെൻഷ്യൽ, നോൺ എസെൻഷ്യൽ അമിനോ ആസിഡ്സ് നമ്മൾ എന്തായാലും പഠിക്കണം. അതിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അമിനോ ആസിഡുകളെ പറ്റി പറയുകയാണെങ്കിൽ അമിനോ ആസിഡ്സ് കളർലെസ് ആണ്, ക്രിസ്റ്റലൈൻ സോളിഡ്സ് ആണ്, അതേപോലെ തന്നെ ദേ ആർ വാട്ടർ സോലുബിൾ. ഓക്കെ, ഇനി അമിനോ ആസിഡിൽ നമ്മൾ പറഞ്ഞില്ലേ ഓൾറെഡി NH2 ഗ്രൂപ്പ് ഉണ്ട്, COH ഗ്രൂപ്പ് ഉണ്ട്. അപ്പൊ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ഗ്രൂപ്പ്, ഒരാള് അസിഡിക് ആണ്, ഒരാള് ബേസിക് ആണ്. അപ്പൊ ഇവിടെ ഈ COH ന്ന് H+ പോകാനുള്ള ചാൻസ് ഉണ്ട്, അതേപോലെ NH2 അതിനെ ആക്സെപ്റ്റ് ചെയ്യാനുള്ള ചാൻസും വളരെ ഹൈ ആണ്. അപ്പൊ ഇങ്ങനെ ഈ H+ പോയി ഇവിടെ ഒരു H+ ആക്സെപ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു അയോണിക് ഫോമിൽ ഇവർ എക്സിസ്റ്റ് ചെയ്യും. അത് അക്യൂട്ട് സൊല്യൂഷനിലാണ് ഇങ്ങനെ കാണുക. അപ്പൊ ഈ ഒരു അയോണിക് സ്റ്റേറ്റിനെ നമ്മൾ പറയുന്നത് സ്വിറ്റർ അയോണുകൾ എന്നാണ്. സ്വിറ്റർ അയോൺ. അപ്പൊ അമിനോ ആസിഡ് സ്വിറ്റർ അയോൺ ആയിട്ട് കാണും. എപ്പോഴാ കാണാം? അക്യൂട്ട് സൊല്യൂഷനിൽ. ഓർത്ത് വെക്കാം. ഓക്കെ, ഇനി നോക്കൂ, ഓൾ നാച്ചുറലി ഒക്കറിംഗ് ആൽഫ അമിനോ ആസിഡ്സ് ആർ ഒപ്റ്റിക്കലി ആക്റ്റീവ്. ഓർത്ത് വെക്കാം. എല്ലാ നാച്ചുറൽ ആയിട്ടുള്ളതും ഒപ്റ്റിക്കലി ആക്റ്റീവ് ആണ്, എക്സെപ്റ്റ് ഒരാൾ ഒഴികെ. ആരാണത്? ഗ്ലൈസീൻ. കേട്ടോ, ഈ ഗ്ലൈസീൻ എന്ന് പറയുന്നത് നമ്മുടെ അമിനോ ആസിഡിലെ ഈ ഒരു R ഗ്രൂപ്പ് ഉണ്ടല്ലോ, അതിന് പകരം H വരുന്നതാണ് ഗ്ലൈസിൻ. അപ്പൊ ഗ്ലൈസിൻ ഒഴികെ ബാക്കി എല്ലാവരും ഒപ്റ്റിക്കലി ആക്റ്റീവ് ആണ്. ഇനി വേറൊരു പോയിന്റ്, നാച്ചുറലി ഒക്കറിംഗ് പ്രോട്ടീൻ കൺസിസ്റ്റ് ഓഫ് L അമിനോ ആസിഡുകൾ. അത് ഓർത്ത് വെക്കണം കേട്ടോ. അപ്പൊ എല്ലാ പ്രോട്ടീനുകളിലും നാച്ചുറൽ ആയിട്ടുള്ളതിലും കാണുന്നത് L അമിനോ ആസിഡ് ആണ്. ഓക്കെ, ദ ഫസ്റ്റ് അമിനോ ആസിഡ് ഓഫ് പോളിപെപ്റ്റൈഡ് ചെയിൻ ഇൻ ഓൾ യൂക്കാരിയോട്സ് മെത്തിയോണിൻ. യൂക്കാരിയോട്ടിൽ കാണും. അതായത് ഈ അമിനോ ആസിഡുകൾ ഇങ്ങനെ ഒരു സീക്വൻസ് ആയിട്ട് ഓർഡറിലായിരിക്കും അറേഞ്ച് ചെയ്തിട്ടുണ്ടാവുക ഒരു പോളിപെപ്റ്റൈഡ് ചെയിനിൽ, ഒരു പ്രോട്ടീനിന്റെ ചെയിനിൽ. കേട്ടോ, അതിൽ ആദ്യത്തെ വരുന്നതാണ്, യൂക്കാരിയോട്സിൽ ആദ്യത്തെ വരുന്നതാണ് മെത്തിയോണിൻ എന്ന് പറയുന്ന അമിനോ ആസിഡ്. ഓക്കെ, അമിനോ ആസിഡ്സ് ആർ മോസ്റ്റ്ലി സിന്തസൈസ്ഡ് ഫ്രം ആൽഫ കീറ്റോ ഗ്ലൂട്ടാറിക് ആസിഡ്. ഇതിൽ നിന്നാണ് അമിനോ ആസിഡ് മോസ്റ്റ്ലി സിന്തസൈസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു അരോമാറ്റിക് ആയിട്ടുള്ളത് ഫിനൈലലാനിൻ, ടൈറോസിൻ, ട്രിപ്റ്റോഫാൻ. ഓക്കെ, ഇത്രയും പോയിന്റ്സ് പഠിച്ചിരിക്കാം. ഇതിനൊക്കെ ക്വസ്റ്റ്യൻസ് വരാനുള്ള സാധ്യതയുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് പ്രോട്ടീനിന്റെ സ്ട്രക്ചർ. ഓക്കെ, ആൽഫ അമിനോ ആസിഡ്സ് ഇൻ എ പ്രോട്ടീൻ ആർ കണക്റ്റഡ് ടു ഈച്ച് അതർ ബൈ പെപ്റ്റൈഡ് ബോണ്ട് ഓർ പെപ്റ്റൈഡ് ലിങ്കേജ്. അപ്പോൾ നമ്മൾ പറഞ്ഞു അമിനോ ആസിഡുകൾ കൂടിച്ചേർന്നിട്ടാണ് പ്രോട്ടീൻ ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പൊ ഈ അമിനോ ആസിഡിനെ കൂട്ടിച്ചേർക്കാനുള്ള ഒരു ലിങ്ക്, ആ ഒരു ബോണ്ടിനെ വിളിക്കുന്ന പേരാണ് പെപ്റ്റൈഡ് ബോണ്ട്. ഓർത്ത് വെക്കാം കേട്ടോ. അപ്പൊ അത് വരുന്നത് CONH ബോണ്ടാണ്. അപ്പൊ രണ്ട് അമിനോ ആസിഡ് കൂടിച്ചേരുമ്പോൾ അവിടെ ഒരു വാട്ടർ എലിമിനേറ്റ് ചെയ്ത് പോയിട്ട് CONH ബോണ്ടാണ് രണ്ടുപേരും തമ്മിൽ ഉണ്ടാവുക. അതിനാണ് പെപ്റ്റൈഡ് ലിങ്കേജ് എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഓർത്ത് വെക്കാം. ഓക്കെ, ഇനി ഈ പ്രോട്ടീൻസിന്റെ ഷേപ്പിനനുസരിച്ച് നമുക്ക് അവരെ ഫൈബറസ് എന്നും ഗ്ലോബുലാർ എന്നും വിളിക്കാം. അപ്പൊ ആ വാക്കിൽ നിന്ന് നമുക്ക് കിട്ടും ഫൈബർ പോലെയുള്ള, നാര് പോലെയുള്ളതാണ് ഫൈബർ. അതേപോലെ ഗ്ലോബ്, സ്പെറിക്കൽ ആയിട്ട് ഉരുണ്ടിരിക്കുന്നതാണ് ഗ്ലോബുലാർ. ഓക്കെ, എക്സാമ്പിൾ പഠിച്ചു വെക്കാം. കെരാറ്റിൻ, മയോസിൻ പോലെയുള്ളതൊക്കെ ഫൈബ്രസ് ആണ്. അതേപോലെ ഇൻസുലിൻ, ആൽബുമിൻസ് വരുന്നത് ഗ്ലോബുലാർ ആണ്. പഠിച്ചിരിക്കുക. ഇവിടെ നമ്മൾ മെയിൻ ആയിട്ട് എല്ലാത്തിന്റെ എക്സാമ്പിൾസ് ആണ് പഠിക്കേണ്ടത് കേട്ടോ. ഇനി ഈ ഫൈബറസ് പ്രോട്ടീൻസിനകത്ത് അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്
they have a parallel polypeptide chain. പാരലൽ ആയിട്ടുള്ള ചെയിൻ ആണ് ഉണ്ടാവുക. അത് തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ഹൈഡ്രജൻ ബോണ്ടും അതേപോലെ തന്നെ ഡൈസൾഫൈഡ് ബോണ്ടുമാണ്. ഓക്കെ, അപ്പോൾ ഫൈബറസ് പ്രോട്ടീനിലാണ് ഈ പറഞ്ഞ ഹൈഡ്രജൻ ഡൈസൾഫൈഡ് ബോണ്ടുകളോട് കൂടി പാരലൽ ആയിട്ടുള്ള പോളിപെപ്റ്റൈഡ് ചെയിൻ കാണുന്നത്. അതേപോലെ ഫൈബർസ് ഇൻസോലുബിൾ ഇൻ വാട്ടർ, ഓർത്ത് വയ്ക്കാം. ഓക്കെ, ഗ്ലോബുലാർ ആണെങ്കിൽ സോലുബിൾ ആയിരിക്കും, അതേപോലെ ഷേപ്പ് സ്പെറിക്കൽ ആയിരിക്കും. പിന്നെ പാരലൽ ആയിട്ടുള്ളതല്ല, കോയിൽഡ് ആയിട്ട്, അതായത് ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് ഒരു ഗ്ലോബ് പോലെ. അപ്പൊ കോയിൽഡ് ആയിട്ടുള്ളതാണ് ഗ്ലോബുലർ പ്രോട്ടീൻസ്. പാരലൽ ചെയിൻ ആണ് ഫൈബറസ്. എക്സാമ്പിൾസും കൂടെ ഓർത്തിരിക്കാം. പ്രോട്ടീന്റെ സ്ട്രക്ചർ നമ്മൾ പഠിക്കുമ്പോൾ 4 ലെവൽസ് ആയിട്ടാണ് പറയുന്നത്. പ്രൈമറി, സെക്കൻഡറി, ടെറിഷറി, ക്വാട്ടേണറി. ഓക്കെ, അപ്പൊ ആദ്യം പ്രൈമറി ഏറ്റവും ബേസിക് ആയിട്ടുള്ള. അപ്പൊ ആദ്യം തന്നെ നമ്മൾ വരാം ആ അമിനോ ആസിഡിനെ അറേഞ്ച് ചെയ്തിട്ടുള്ള ആ ഒരു ഓർഡർ, ആ സീക്വൻസ്, അതിനെയാണ് പ്രൈമറി സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പൊ ഈ 4 ലെവൽസ് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് കേട്ടോ, എന്തായാലും പഠിച്ചിരിക്കണം. അപ്പൊ പ്രൈമറി സ്ട്രക്ചർ എന്ന് പറയുന്നത് അമിനോ ആസിഡിന്റെ ആ ഒരു സീക്വൻസ് ആണ്, ആ ഒരു മെയിൻ ചെയിൻ, അതാണ് പ്രൈമറി സ്ട്രക്ചർ. ഓക്കെ, ഇനി ഈ പ്രൈമറി സ്ട്രക്ചർ ചെറുതായിട്ടൊന്ന് ഫോൾഡ് ചെയ്യേ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബോണ്ട് ഫോർമേഷൻ വരെ, അങ്ങനെ വരുന്നതാണ് സെക്കൻഡറി സ്ട്രക്ചർ. ഓക്കെ, അത് 2 രീതിയിലുണ്ട്. അപ്പോ ആൽഫ ഹെലിക്സ് എന്നും ബീറ്റ പ്ലീറ്റഡ് എന്നും പറയും. അപ്പൊ ഈ ആൽഫ ഹെലിക്സും ബീറ്റ പ്ലീറ്റഡും ഏത് ലെവലിലാണ് വരിക? സെക്കൻഡറി സ്ട്രക്ചർ, ഓർത്ത് വെക്കാം. ഈ ആൽഫ ഹെലിക്സ് എന്ന് പറയുന്നതും ബീറ്റ പ്ലീറ്റഡ് എന്ന് പറയുന്നതും ഈ മെയിൻ ചെയിൻ ഒന്ന് കോയിൽ ചെയ്തിട്ട് അല്ലെങ്കിൽ ഒന്ന് റൊട്ടേറ്റ് ചെയ്തിട്ടൊക്കെ കിട്ടുന്നതാണ്. Okay, now these structures arise due to the regular folding of the backbone of the polypeptide chain. ഇനി എങ്ങനെയാണ് അവർ തമ്മിലുള്ള ലിങ്കേജ് വരുന്നത്? Due to hydrogen bonding between NH groups of the peptide bond. അപ്പോൾ ഹൈഡ്രജൻ ബോണ്ടിങ് വഴി ലിങ്ക് വരുന്നത് സെക്കൻഡറി സ്ട്രക്ചറിലാണ്. 2 തരത്തിലുള്ള സ്ട്രക്ചർ ഉണ്ട്. ഏതൊക്കെയാണ്? ആൽഫ ഹെലിക്സും ബീറ്റ പ്ലീറ്റഡും. അതിന്റെ സ്ട്രക്ചർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഒന്ന് കണ്ട് മനസ്സിലാക്കുക. കണ്ടോ, ഇത് ഒരു ഷീറ്റ് പോലെയുള്ള സ്ട്രക്ചർ ആണ് ബീറ്റ പ്ലീറ്റഡ് എന്ന് പറയുന്ന സ്ട്രക്ചർ. വെറുതെ ഈ ബോണ്ടുകൾ തമ്മിൽ ഇങ്ങനെ ഷീറ്റ്, 1-2 കോയിലല്ല, ഷീറ്റ് പോലെ ഫോം ചെയ്യും. ഇതൊന്ന് ഡയറക്ഷൻ തിരിഞ്ഞ് ഒന്ന് കോയിൽ ചെയ്തിട്ട് വരുന്നതാണ് ആൽഫ ഹെലിക്സ്. കണ്ടോ, അവർ തമ്മിലുള്ള ചെറിയൊരു ലിങ്കേജ്, ഹൈഡ്രജൻ ബോണ്ട് വഴിയുള്ള ലിങ്കേജ് ഒക്കെ കാണിച്ചു. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്നത് ആൽഫ ഹെലിക്സ്, ഇത് ബീറ്റ പ്ലീറ്റഡ്. രണ്ടും വരുന്നത് സെക്കൻഡറി സ്ട്രക്ചറിലാണ്. അടുത്ത ബോണ്ടിങ് വരുന്നത് എന്താണ്? ഹൈഡ്രജൻ ബോണ്ടിങ്, ഓർത്ത് വെക്കാം. ഓക്കെ, മൂന്നാമത്തെ വരുന്നത് ടെറിഷ്യറി. ടെറിഷ്യറി എന്ന് പറയുമ്പോൾ ഒന്നും കൂടെ ഫോൾഡ് ചെയ്യും, ഫർദർ ഫോൾഡിങ്. ടെറിഷ്യറിയിലാണ് നമ്മുടെ ഫൈബ്രസും ഗ്ലോബുലാറും ഒക്കെ വരിക. അതായത് പാരലൽ ചെയിനോ അല്ലെങ്കിൽ അതിനെ കോയിൽ ചെയ്തിട്ട് ഉരുണ്ട ഒരു സ്പെറിക്കൽ ഷേപ്പോ ഒക്കെ കാണുന്നത് ടെറിഷ്യറിയിലാണ്, ഓർത്ത് വെക്കുക. ഓക്കെ, ഇനി ഈ പ്രൈമറി അല്ല, സെക്കൻഡറിയിലും ടെറിഷ്യറിയിലും കാണുന്ന ലിങ്കുകളാണ് ഹൈഡ്രജൻ ബോണ്ട് കാണും, ഡൈസൾഫൈഡ് ലിങ്കേജസ് കാണും, അതേപോലെ വാൻഡർവാൽസ് ഫോഴ്സസ് കാണും. ഓക്കെ, അപ്പൊ ഇതെല്ലാം ഈ സെക്കൻഡറിയിലും ടെറിഷ്യറിയിലും കാണുന്നു, അതൊന്ന് ഓർത്ത് വെക്കുക കേട്ടോ. ഇനി ക്വാട്ടേണറി സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ ഇതിനെ വീണ്ടും ഒന്നിലധികം പോളിപെപ്റ്റൈഡ് ചെയിനുകൾ ചേർന്നതാണ് ക്വാട്ടേണറി. നമുക്ക് ഈ ഫിഗർ ഒന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം. പ്രൈമറി എന്ന് പറയുമ്പോൾ ആ ഒരു അറേഞ്ച്മെന്റ്, ആ ഒരു സിംഗിൾ സീക്വൻസ് മാത്രം. സെക്കൻഡറി എന്ന് പറയുമ്പോൾ ഒന്ന് കോയിൽ ചെയ്തു, ടെറിഷറി എന്ന് പറയുമ്പോൾ ഫർദർ ഫോൾഡ് ചെയ്തു, ക്വാട്ടേണറി എന്ന് പറയുമ്പോൾ ഒന്നും കൂടെ കോംപ്ലക്സ് ആയി സ്ട്രക്ചർ. അപ്പൊ ശരിക്കുമുള്ള പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും, ഹൈലി കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ ആയിട്ടാണ് ഇരിക്കുക. അപ്പൊ ഇങ്ങനെയാണ് 4 ലെവലിൽ നമ്മൾ പ്രോട്ടീന്റെ സ്ട്രക്ചർ പറയുന്നത്. ഓരോ ലെവലിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നു, ഏതൊക്കെ ബോണ്ടുകൾ, അതൊക്കെ കൃത്യമായിട്ട് ഓർത്ത് വെക്കാം. ഇനി നമ്മൾ ഈ പഠിച്ച പ്രോട്ടീന്റെ സ്ട്രക്ചറിൽ എന്തെങ്കിലും ഒരു മാറ്റം വന്നാൽ ആ പ്രോട്ടീന്റെ ആക്ടിവിറ്റി തന്നെ മാറും, അതിന്റെ ഫംഗ്ഷൻ, അതിന്റെ ആ ഒരു സ്വഭാവം തന്നെ മാറും. അപ്പൊ ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ ഡീനാച്ചുറേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ ഡീനേച്ചറേഷൻ നടക്കുന്നത് എന്തെങ്കിലും ഒരു ഫിസിക്കൽ കെമിക്കൽ ചേഞ്ചസ് വരുമ്പോഴാണ്. ഓക്കെ, അപ്പൊ സാധാരണഗതിയിൽ അതിന്റെ സ്ട്രക്ചറും ബയോളജിക്കൽ ആക്ടിവിറ്റിയും ഒക്കെ നോർമൽ ആയിട്ടുള്ള ഒരു പ്രോട്ടീനെ നമ്മൾ നേറ്റീവ് പ്രോട്ടീൻ എന്നാണ് പറയുന്നത്. ഈ നേറ്റീവ് പ്രോട്ടീനിന് എന്തെങ്കിലും ഒരു ഫിസിക്കൽ ചേഞ്ച്, അതായത് ടെമ്പറേച്ചർ മാറേ, അല്ലെങ്കിൽ കെമിക്കൽ ചേഞ്ച്, അല്ലെങ്കിൽ pH മാറേ, ഹൈഡ്രജൻ ബോണ്ട് ഡിസ്റ്റർബ്ഡ് ആവേ ഒക്കെ നടക്കുമ്പോൾ
ആ ഒരു പ്രോസസ്സിനെ നമ്മൾ ഡീനാച്ചുറേഷൻ എന്ന് പറയും. അതായത് പ്രോട്ടീനിന് ഡീനാച്ചുറേഷൻ സംഭവിച്ചു എന്ന് പറയും. ഓക്കെ, അപ്പൊ അതിനൊരു ചെറിയ രൂപമാറ്റമൊക്കെ വരും. ഇനി ഡീനാച്ചുറേഷൻ സംഭവിക്കുമ്പോൾ ഒരിക്കലും അതിന്റെ പ്രൈമറി സ്ട്രക്ചർ നഷ്ടപ്പെടുന്നില്ല. സെക്കൻഡറി ടെറിഷറി സ്ട്രക്ചേഴ്സ് ആണ് നഷ്ടപ്പെടുന്നത്. ആ ഒരു പോയിന്റ് വളരെ പ്രധാനപ്പെട്ട പോയിന്റ് ആണ് കേട്ടോ. അപ്പൊ ഡീനാച്ചുറേഷന്റെ സമയത്ത് പ്രൈമറി സ്ട്രക്ചറിന് ഒരു മാറ്റവും ഇല്ല. സെക്കൻഡറി ടെറിഷറി സ്ട്രക്ചേഴ്സ് ആണ് അവിടെ ഡിസ്ട്രോയിഡ് ആകുന്നത്. ഓക്കെ, അതേപോലെ അതിന്റെ ബയോളജിക്കൽ ആക്ടിവിറ്റി നഷ്ടപ്പെടുന്നു. എക്സാമ്പിൾ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ. കോആഗുലേഷൻ ഓഫ് എഗ് വൈറ്റ്, നമ്മൾ മുട്ട പുഴുങ്ങിയെടുക്കുമ്പോൾ അതിന് ഒരു രൂപമാറ്റം വന്നില്ല, അപ്പൊ അതിനെ കോആഗുലേഷൻ എന്ന് പറയും. അതേപോലെ കേർലിംഗ് ഓഫ് മിൽക്ക്, പാല് തൈരാവുന്നത്, അപ്പൊ അതിനകത്തുള്ള പ്രോട്ടീനിന് ചേഞ്ച് വരുമ്പോഴാണ് ആ ഒരു രൂപമാറ്റം വരുന്നത് കേട്ടോ. അപ്പൊ ഈ എക്സാമ്പിൾസ് ഓർത്ത് വെക്കുക. ഇതൊക്കെ എന്തിന് എക്സാമ്പിൾ ആണ്? ഡീനാച്ചുറേഷൻ ഓഫ് പ്രോട്ടീൻ. ഓക്കെ, അപ്പൊ നമ്മൾ പ്രോട്ടീനെ പറ്റി എല്ലാം പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് വൈറ്റമിൻസിനെ പറ്റി നോക്കാം. ഓക്കെ, വൈറ്റമിൻസ് എന്ന് പറയുമ്പോൾ വൈറ്റൽ അമീൻ എന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്, പിന്നെയാണ് അത് വൈറ്റമീൻ ആയത്. ഓക്കെ, അപ്പൊ വൈറ്റൽ അമീൻ. വൈറ്റമിൻസ് എന്ന് പറയുമ്പോൾ ഓർഗാനിക് കോമ്പൗണ്ട്സ് ആണ്. നമ്മുടെ ഡയറ്റിൽ നമ്മൾ ഉൾക്കൊള്ളിക്കേണ്ട, നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള നമ്മുടെ ശരീരത്തിന്റെ നല്ല ഹെൽത്തി ഓർഗാനിസത്തിന്, അതായത് നമ്മുടെ ഓർഗൻസും അവരുടെ ഫങ്ഷൻസും ഒക്കെ ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും അതേപോലെ നമ്മുടെ ഗ്രോത്ത് പ്രോപ്പർ ആവാനും ഒക്കെ സഹായിക്കുന്ന ഓർഗാനിക് സംയുക്തങ്ങളാണ് ആര്? വൈറ്റമിൻസ്. നമുക്കറിയാം വൈറ്റമിൻസ് പലതരം ഉണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ട്. വൈറ്റമിൻ എ, ബി, സി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടോ? അപ്പോൾ ഈ വൈറ്റമിൻസിനെ നമ്മൾ രണ്ട് തരത്തിൽ പറയും. ഫാറ്റ് സോലുബിളും വാട്ടർ സോലുബിളും പഠിച്ചു വെക്കാം. എ, ഡി, ഇ, കെ, അതായത് വൈറ്റമിൻ എ, വൈറ്റമിൻ ഡി, വൈറ്റമിൻ ഇ, വൈറ്റമിൻ കെ, ഇത് ഫാറ്റ് സോലുബിളും. ബി സി വാട്ടർ സോലുബിളും ആണ്, ഓർത്തു വെക്കാം. അതേപോലെ ഈ വൈറ്റമിൻ ബിയിൽ തന്നെ നമുക്ക് B1, B12, B6 എന്ന് പറഞ്ഞിട്ടുള്ള കാറ്റഗറി ഉണ്ട്. അതേപോലെ ഡിയിലും ഉണ്ട് കേട്ടോ. അപ്പൊ ഡിയിലുണ്ട്. അപ്പൊ വൈറ്റമിൻ D2 എന്ന് പറയുന്നത് അതിന്റെ പേര് പഠിച്ചു വെക്കുക. എന്താണ്? എർഗോ കാൽസിഫറോൾ ആണ് വൈറ്റമിൻ D2. അല്ലെങ്കിൽ നമ്മൾ എർഗോസ്റ്ററോൾ എന്നും പറയും, പ്രോ വൈറ്റമിൻ. ഇത് പ്ലാന്റ്സിൽ നിന്നൊക്കെ പ്ലാന്റ്സ് ഒറിജിൻ ആയിട്ട് വരുന്നതാണ് ഈ പറഞ്ഞ വൈറ്റമിൻ D2. ഇനി സാധാരണഗതിയിൽ നമ്മൾ സൺലൈറ്റിൽ നിന്ന് കിട്ടുന്നതൊക്കെ വൈറ്റമിൻ D3 ആണ് കേട്ടോ, വൈറ്റമിൻ D3. അപ്പൊ വൈറ്റമിനുകൾ പലതരമുണ്ട്. രണ്ട് രീതിയിൽ നമുക്ക് പറയാം. ഏതൊക്കെയാ? ഫാറ്റ് സോലുബിൾ ഉണ്ട്, വാട്ടർ സോലുബിൾ ഉണ്ട്. അതിൽ തന്നെ ഓരോന്ന്, ഇപ്പൊ വൈറ്റമിൻ ബിയിൽ പല കാറ്റഗറി ഉണ്ട്, അത് നമുക്ക് പഠിക്കാം. അതേപോലെ ഡിയിൽ ഉണ്ട്. അപ്പൊ വൈറ്റമിൻ D2 എന്ന് പറയുന്നത് എന്താ? എർഗോ കാൽസിഫറോൾ. ഓരോ വൈറ്റമിനും ഓരോ പേരുണ്ട്, അപ്പൊ ഓരോന്ന് നമ്മൾ കാണാതെ പഠിക്കണം. ഈ വൈറ്റമിനിൽ നിന്ന് ഈ പേര് വെച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്, അതുകൊണ്ട് എന്തായാലും പഠിക്കാം. അപ്പൊ വൈറ്റമിൻ D2 എന്ന് പറയുന്നത് എൽഗോ കാൽസിഫറോൾ. കണ്ടോ, ഇതിനകത്ത് ഓരോ വൈറ്റമിനും അതിന്റെ പേരും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നോക്കൂ, വൈറ്റമിൻ എ റെറ്റിനോൾ. അപ്പൊ വൈറ്റമിൻ ബി തന്നെ ഡിഫറെന്റ് ടൈപ്സ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പൊ B1 തയാമിൻ, ആദ്യത്തെ ഒന്നാമൻ തയാമിൻ. B2 റൈബോഫ്ലാവിൻ. B3 നയാസിൻ. B5 പാൻറ്റോതെനിക് ആസിഡ്. B6 പിരിഡോക്സിൻ. കണ്ട, B5 നമ്മൾ പെൻറ്റ 5 എന്ന് പറയാം, അതേപോലെ അങ്ങനെ ഓർത്താൽ മതി. പെൻറ്റ എന്ന് ഓർക്കാം. അപ്പൊ B5 പാൻറ്റോതെനിക് ആസിഡ്. 6 പിരിഡീൻ ഓർത്താൽ മതി, അപ്പൊ പിരിഡോക്സിൻ. 7 ബയോട്ടിൻ. 9 ഫോളിക് ആസിഡ്, 9 ഫോളിക് ആസിഡ് കണ്ടോ, 9 B9 ഫോളിക് ആസിഡ്. B12 നമ്മൾ എപ്പോഴും കേൾക്കുന്നതാണ്, കൊബാളമിൻ. അതേപോലെ വൈറ്റമിൻ സി ആണെങ്കിൽ അസ്കോർബിക് ആസിഡ്. D3 കണ്ടോ, D2 നമ്മൾ പഠിച്ചു. ഇനി D3 കോൾകാൽസിഫറോൾ. ഇ എന്ന് പറയുന്നത് ടോക്കോഫെറോൾ. കെ എന്ന് പറയുന്നത് ഫൈലോക്യൂനോൺ. ഈ പേരുകൾ നമ്മൾ എന്തായാലും പഠിച്ചിരിക്കണം കേട്ടോ. അപ്പൊ പലതരം വൈറ്റമിനും അതിന്റെ പേര്. ഇനി ഈ വൈറ്റമിൻസ് അടങ്ങിയ ഫുഡ് സോഴ്സുകളാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് ഓടിച്ച് വായിച്ചു നോക്കിയാൽ മതി. നമ്മുടെ ശരീരത്തിൽ ഈ വൈറ്റമിന്റെ അഭാവം ഉണ്ടെങ്കിൽ, അതിന്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അത് പലതരം അസുഖങ്ങൾക്ക് കാരണമാകുന്നു. അപ്പോൾ ഓരോ വൈറ്റമിന്റെ ഡെഫിഷ്യൻസി കൊണ്ട് ഉണ്ടാകുന്ന ഡിസീസസ് നമ്മൾ പഠിച്ചിരിക്കണം. വൈറ്റമിൻ എയുടെ അഭാവം കൊണ്ട് സെറോപ്താൽമിയ അല്ലെങ്കിൽ നൈറ്റ് ബ്ലൈൻഡ്നെസ് ഉണ്ടാകുന്നു. വൈറ്റമിൻ B1ന്റെ അഭാവം കൊണ്ട് ബെറിബെറി ഉണ്ട്. ഈ ബെറിബെറി ഒക്കെ കുറെ പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അതേപോലെ ഈ വൈറ്റമിൻ സി സ്കർവി ഒക്കെ പരീക്ഷകൾക്ക് ചോദിക്കാറുണ്ട്. വൈറ്റമിൻ ഡി റിക്കറ്റ്സ്, ഓസ്റ്റിയോമലേഷ്യ അതും ചോദിക്കാറുണ്ട്. എല്ലാം പഠിക്കുക കേട്ടോ, എല്ലാം പഠിക്കുക. ഇനി വൈറ്റമിൻ B2
അതാണെങ്കിൽ നമ്മുടെ സ്കിന്നിനും ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനൊക്കെ ഡിസോർഡേഴ്സ് വരുത്തും. B6 ആണെങ്കിൽ കൺവല്യൂഷൻസ്, B12 ആണെങ്കിൽ പെർനീഷ്യസ് അനീമിയ, പിന്നെ ഇ ആണെങ്കിൽ ഇനെ നമ്മൾ വൈറ്റമിൻ ഇനെ സ്റ്റെറിലിറ്റിക്ക് സഹായിക്കുന്നതാണ്. അപ്പൊ വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് അങ്ങനെ ഓർക്കാം. അതേപോലെ ബ്ലഡ് ക്ലോട്ട് ചെയ്യാൻ സഹായിക്കുന്നതാണ് വൈറ്റമിൻ കെ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അതൊക്കെ ഓർത്തു വെക്കാം. അടുത്ത വൈറ്റമിൻസിനെ പറ്റി കുറച്ച് പോയിന്റ്സ് ആണ്. നോക്കൂ, ഡെഫിഷ്യൻസി ഓഫ് നിയാസിൻ. നിയാസിന്റെ ഡെഫിഷ്യൻസി കൊണ്ട് ഉണ്ടാകുന്ന അസുഖമാണ് പെല്ലഗ്ര. ആ ടേബിളിൽ ഇല്ലാത്ത കുറച്ച് പോയിന്റ്സ് പറഞ്ഞു തന്നു. അതേപോലെ തന്നെ ഡെഫിഷ്യൻസി ഓഫ് ഫോളിക് ആസിഡ്. ഫോളിക് ആസിഡിന്റെ ഡെഫിഷ്യൻസി മെഗലോബ്ലാസ്റ്റിക് അനീമിയക്ക് കാരണമാണ്. അപ്പൊ 2 അനീമിയ ഉണ്ട് കേട്ടോ, പെർനീഷ്യസും ഉണ്ട് മെഗലോബ്ലാസ്റ്റിക്കും ഉണ്ട്, രണ്ടും പഠിക്കാം. ഫോളിക് ആസിഡിന്റെ ഡെഫിഷ്യൻസി കൊണ്ടാണ് മെഗലോബ്ലാസ്റ്റിക് അനീമിയ. അതേപോലെ നിയാസിന്റെ ഡെഫിഷ്യൻസി കൊണ്ടാണ് പെല്ലഗ്ര. ഓക്കെ, ഇനി ഹോർമോൺ പ്രിക്കേഴ്സർ ആയിട്ടുള്ള വൈറ്റമിൻ ആണ് വൈറ്റമിൻ ഡി. അതേപോലെ കോഎൻസൈമില് കമ്പോണന്റ് ആയിട്ടുള്ള വൈറ്റമിൻ ആണ് പാൻറ്റോതെനിക് ആസിഡ്. അതേപോലെ ഫൈറ്റോനാഡയോൺ എന്ന് പറയുന്ന വൈറ്റമിൻ ആണ് വൈറ്റമിൻ കെ. സ്വീറ്റ് പൊട്ടറ്റോയിൽ റിച്ച് ആയിട്ടുള്ളതാണ് വൈറ്റമിൻ എ. വൈറ്റമിൻ എ ആണ് കണ്ണിനൊക്കെ നല്ലതായിട്ടുള്ളത്. അതേപോലെ കാഴ്ച ശക്തിക്കും നല്ലതായിട്ടുള്ളത് വൈറ്റമിൻ എ ആണ്. അപ്പൊ നമ്മൾ പറഞ്ഞില്ല ഡെഫിഷ്യൻസി നൈറ്റ് ബ്ലൈൻഡ്നെസ് ഒക്കെ കാണിക്കുന്നു. അപ്പൊ അങ്ങനെ ഓർത്താൽ മതി. സിന്തസൈസ്ഡ് ബൈ ദ ബോഡി, അതായത് നമ്മുടെ ശരീരത്തിൽ തന്നെ സിന്തസൈസ് ചെയ്യുന്ന ഒരു വൈറ്റമിൻ ആണ് വൈറ്റമിൻ ഡി. അതായത് സൺലൈറ്റിന്റെ സഹായത്തോടെ മെയിൻലി കിഡ്നീസിലൊക്കെ ആണ് വൈറ്റമിൻ ഡി സിന്തസൈസ് ചെയ്യുന്നത്. അത് സഹായിക്കുന്നത് കാൽഷ്യം അബ്സോർപ്ഷനും ഫോസ്ഫറസ് അബ്സോർപ്ഷനുമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലിന്റെ ബലത്തിനൊക്കെ ആവശ്യമായിട്ടുള്ള, ബോൺസിന്റെ സ്ട്രെങ്ത്തിന് ആവശ്യമായിട്ടുള്ളത് വൈറ്റമിൻ ഡി. ഓക്കെ, ഇനി വൈറ്റമിൻസ് ഡിസ്കവർ ചെയ്തത് FG ഹോപ്കിൻസ് എന്ന് പറഞ്ഞ സയന്റിസ്റ്റ് ആണ്. പക്ഷെ വൈറ്റമിൻ എന്ന് പറഞ്ഞ നെയിം, ആ ഒരു വാക്ക് കോയിൻ ചെയ്തത് കശ്മീർ ഫങ്ക് എന്ന് പറഞ്ഞ സയന്റിസ്റ്റ് ആണ്. അതേപോലെ മെറ്റൽ അടങ്ങിയിട്ടുള്ള ഒരു വൈറ്റമിൻ ആണ് സൈനോകോബാളമീൻ അല്ലെങ്കിൽ കൊബാളമീൻ എന്ന് പറയുന്ന B12. അപ്പൊ അതിലുള്ള മെറ്റൽ കൊബാളമീൻ കണ്ടോ, അപ്പൊ കൊബാൾട്ട് ആണ് കേട്ടോ. അപ്പൊ ഇത്രയും പോയിന്റ്സും കൂടെ അതിനകത്ത് ഉൾക്കൊള്ളിച്ച് പഠിക്കാം. വൈറ്റമിൻസിനെ പറ്റി അതിന്റെ കെമിക്കൽ നെയിമും ഡെഫിഷ്യൻസി ഡിസീസസും അങ്ങനെ നമുക്ക് കിട്ടാവുന്ന പോയിന്റ്സ് ഒക്കെ കളക്ട് ചെയ്ത് പഠിക്കാം. ഓക്കെ, അപ്പൊ ഇത്രയാണ് പ്രോട്ടീൻസ് ആൻഡ് വൈറ്റമിൻസ് എന്ന് പറഞ്ഞ ഭാഗത്ത് വരുന്നത്. നമുക്ക് ഈ ബയോമോളിക്യൂൾസ് എന്ന് പറഞ്ഞ ടോപ്പിക്കില് ന്യൂക്ലിക് ആസിഡ്സ്, എൻസൈംസ്, ഹോർമോൺസ് എന്ന് പറഞ്ഞ 3 ഭാഗങ്ങളുണ്ട്. അത് നമ്മൾ വേറൊരു ക്ലാസ്സിൽ ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഫീഡ്ബാക്സ് എല്ലാം കമന്റ്സിൽ അറിയിക്കുക. അപ്പൊ നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ കാണാം. ഓക്കെ, ബൈ, താങ്ക് യു.